കനേഡിയൻ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും റിയൽറ്റർ അശ്വതി നിലമനയുടെ ഓഫീസുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം. ഹൈവേ ലോക്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ, മെറി ക്രിസ്മസ്. നമുക്കറിയാവുന്ന പോലെ കുറച്ച് നാളായി നമ്മുടെ വീഡിയോ ഒന്ന് പെൻഡിങ് ആയിട്ട്. വേറെ ഒന്നുമല്ല, ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ സമയത്ത് നമ്മളൊരു ബ്രേക്ക് എടുത്തു. ബ്രേക്ക് എടുത്ത് കഴിഞ്ഞാൽ ഒരു ഇച്ചിരി താമസമായിരുന്നു വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പുതിയ ട്രിപ്പ് ഇന്ന് തുടങ്ങുകയാണ്. നമ്മൾ പോകുന്നത് യൂത്ത എന്ന് പറയുന്ന സ്റ്റേറ്റിൽ സോൾട്ട് ലേക്ക് സിറ്റിയിലേക്കാണ് നമ്മുടെ ഡെലിവറി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വൈകുന്നേരമാണ് തുടങ്ങുന്നത്. നമ്മൾ കാലിഫോർണിയ പോകുന്ന ദൂരം അത്രയും പോകേണ്ട കാര്യമില്ല കേട്ടോ. അതുകൂടാതെ അതേണ്ട പിങ്കിമോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. പിങ്കിമോൻ 8 വയസ്സായി അല്ലേ പിങ്കിമോനെ? അപ്പോൾ ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വേണ്ട, ടെമ്പറേച്ചർ വലിയ കാര്യമായിട്ട് ലോ ഒന്നും ഇല്ല കേട്ടോ. വേണ്ട, സ്നോ ഒക്കെ കിടക്കുന്നുണ്ട്. നമുക്ക് വലിയ ജാക്കറ്റൊന്നും ഇല്ലാതെ പുറത്തിറങ്ങാം. അത്യാവശ്യം -1 -2 ഒക്കെ ഉള്ളു, കാരണം വലിയ കുഴപ്പമില്ല. അത് കൂടാതെ കഴിഞ്ഞ ആഴ്ച നമ്മൾ പിങ്കിമോൻ്റെ സ്കൂളിൽ പോയായിരുന്നു കേട്ടോ. സ്കൂളിൽ ചെറിയൊരു പേരൻസ് മീറ്റിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് ക്രിസ്മസ് ബ്രേക്കിന് തൊട്ട് മുമ്പ്. അപ്പം അവിടെ പോയതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കൂടെ നിങ്ങളെ കാണിക്കാം. വേറെ ഒന്നുമല്ല, അപ്പോൾ ഇവിടുത്തെ കിഡ്സിൻ്റെ സ്കൂളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതോടെ ജസ്റ്റ് വലിയ ലാഗടിപ്പിക്കാതെ ഒരു 5 മിനിറ്റിനുള്ളിൽ കാണിച്ചു തരാവേ. എൻ്റെ രാവിലെ 9 മണിക്കാണ് നമ്മുടെ അപ്പോയിൻമെൻറ്റ് കേട്ടോ. നമ്മളിങ്ങനെ രാവിലെ വിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ ചെറുതായിട്ട് സ്നോ പെയ്യുന്നുണ്ട്. വലിയ കാര്യമായിട്ടുള്ള സ്നോ അല്ല, ഫ്ലറീസ് എന്ന് അറിയപ്പെടുന്ന ചെറിയ പൗഡർ ഇടുന്ന ടൈപ്പ് സ്നോ ആണേ. ഈ കാണുന്ന കൺട്രി സൈഡിൽ കൂടെയാണ് പിങ്കിമോൻ സ്കൂളിൽ പോകുന്നത്. നമ്മളൊരു ഇച്ചിരി ടൗണിൽ നിന്ന്, ടൊറൻറ്റോ ഡൗൺ ടൗണിൽ നിന്ന് മാറിയാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏരിയ എല്ലാം ഇതുപോലത്തെ, നമ്മളെ താമസിക്കുന്ന ഏരിയ അല്ലാതെ ബാക്കിയുള്ള ഏരിയാസ് എല്ലാം ഇതുപോലെ കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. ഇത് ആക്ച്വലി വരിയല്ല എൻ്റെ സ്കൂളിലോട്ട്. ഇങ്ങനെ you need to get a lot of kids to go to my school, so they're using a different way. And if you guys haven't noticed, എൻ്റെ പല്ല് മമ്മായും ഞാൻ പറിച്ചു. അപ്പം 3 എണ്ണമാ പോയത്, ഇനിയും പറിക്കണം. അപ്പം ഇഷ്ടപ്പെട്ടോ? Locker, and it's not that clean, but my desk is more cleaner than my locker. I know that. And usually just when I'm gonna get സ്കൂളിലൊക്കെ പിള്ളേർക്കെല്ലാം ഇതുപോലെ ഓരോ ലോക്കർ ഉണ്ടാവും. അപ്പോൾ താഴെ അവരുടെ പുറത്തുനിന്ന് ഇട്ടുകൊണ്ട് വരുന്ന ഷൂസ് വെക്കാനും, പിന്നെ അകത്ത് വേറെ പുറത്ത് ഇടുന്ന ഷൂസ് അല്ല അകത്ത് ഉപയോഗിക്കുന്നത്, ചെളിയൊന്നും അകത്ത് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ മോളിൽ വെക്കാം. അപ്പോൾ വിന്റർ ജാക്കറ്റും പുറത്തിടുന്ന ജാക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വെച്ചിട്ട് പിള്ളേർക്ക് ക്ലാസ്സിലേക്ക് പോകാവേ. ഇത് ഗ്രേഡ് 1 ലോക്കർ അല്ലേ? ഗ്രേഡ് 1 എന്ന് പറയുന്ന ക്ലാസ് നമ്മുടെ 1ാം ക്ലാസ് പോലെ അല്ലേടി? അവരുടെ ലോക്കറാണ് അത്, ഇങ്ങനത്തെ ലോക്കർ. അപ്പം പിള്ളേരുടെ പുറത്തിടുന്ന ഷൂസ് പരിപാടികളൊക്കെ ആയിട്ട്. ഇതാണ് കിഡ്സിൻ്റെ പ്ലേ ഗ്രൗണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ നിറയെ ഇപ്പോൾ സ്നോ പെയ്ത് കിടക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് ഇറങ്ങുന്നില്ല. പക്ഷേ ഈ ഒരു ഏരിയ നല്ല വെൽ പ്രൊട്ടക്റ്റഡ് ആണ്. എല്ലായിടത്തും ഫെൻസൊക്കെ വെച്ചിട്ട് പിള്ളേരെല്ലാം സേഫാണ്, പുറത്തേക്കൊന്നും പോകില്ല എന്നുള്ള രീതിയെല്ലാം സെറ്റ് ചെയ്ത് എപ്പോഴും മോണിറ്റർ ചെയ്യും ടീച്ചർമാരെല്ലാം കാണും. അപ്പോൾ ഇതാണ് അവരുടെ പ്ലേ ഗ്രൗണ്ട്. അല്ല, പ്ലേ ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ അതേണ്ട ഈ കാണുന്ന ചെറുതല്ല കേട്ടോ. ഈ ഫെൻസിൻ്റെ അപ്പുറം ഫുട്ബോൾ ഗ്രൗണ്ടും കാര്യങ്ങളും എല്ലാം കണ്ടോ? അതെല്ലാം പിന്നെ അതോടൊപ്പം തന്നെ ഇവിടെ സ്ലൈഡും പരിപാടികളൊക്കെ ആയിട്ട് എല്ലാം ഉണ്ട്. And yeah, sometimes the kindergarten teachers they bring out like a a speaker and play music so all the kids can dance. ഇത് നമ്മൾ നേരത്തെ കാണിച്ചു തന്നിട്ടുള്ള പോലെ പിള്ളേർക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണ്. കാണിച്ചു കൊടുത്തേടാ പിങ്കിവനെ എങ്ങനെ വെള്ളം കുടിക്കണേ. താഴെ ഞെക്കിക്കഴിഞ്ഞാൽ അതുപോലെ വെള്ളം വരും, കുടിക്കും. പിന്നെ ബോട്ടിൽ വെക്കാൻ പറ്റുമോ അവിടെ? അതുപോലെ വെള്ളം കുപ്പിയിൽ വെള്ളം പിടിക്കേണ്ടവർക്ക് വേണ്ട അങ്ങനെ വെള്ളം ഫില്ല് ചെയ്യാൻ വയ്യ. നിർത്തി മതി.
വേണ്ട ഈ കാണുന്ന സെയിൻറ്റ് പീറ്റർ ആൻഡ് സെയിൻറ്റ് പോൾ സ്കൂൾ എന്ന് പറയുന്ന സ്കൂളിലാണ് പിങ്കിമാൻ പഠിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു കാത്തലിക് സ്കൂളാണേ. വേണ്ട ഇത് കണ്ടോ ഗൈസ്, വേണ്ട അതായത് ഇവിടെ പഠിക്കുന്ന പേരൻസിൻ്റെയോ ടീച്ചേഴ്സിൻ്റെയോ ഒക്കെ ആരെങ്കിലും ആർമിയിലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഇപ്പോൾ ഓണർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ സെക്ഷൻ ഉണ്ടാവുക. ദി ഹോൾ ഓഫ് ഹീറോസ് എന്നാണ് ഇതിൻ്റെ പേര്. പ്ലീസ് ആസ്ക് യുവർ പേരൻസ് ടു സെൻഡ് ഇൻ ഫോട്ടോസ് ആൻഡ് ഇൻഫർമേഷൻ. അപ്പോൾ ഇവരുടെ ബന്ധക്കാരോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ഫാമിലിയിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇവിടെ ഷോ ഓഫ് ചെയ്ത് ഹോൾ ഓഫ് ഹീറോസ് എന്നാണ് പറയുന്നത്. നോക്കിക്കേ, അപ്പം ഓരോ ആർമി മെന്നിനെയും ഇതുപോലെ ഓരോ സ്കൂളുകളിലും ഇതുപോലെ അവർ ഭയങ്കര ഹീറോ ആയിട്ട്, അപ്പോൾ പിള്ളേർക്കും ഒരു മോട്ടിവേഷനാണ്. അതായത് വളർന്നു കഴിയുമ്പോഴത്തേക്ക് എനിക്കൊരു ഹീറോ ആവണം എന്നുള്ളൊരു സെറ്റപ്പ്. എന്തായാലും സ്കൂളിൽ വരുമ്പോഴത്തേക്ക് നല്ല സ്നോ ആണ് കേട്ടോ. പക്ഷെ വലിയ കാര്യമായിട്ടില്ല, ഇത് മറ്റേ രസമുള്ള ഒരു ചെറിയ രീതിയിലുള്ള സ്നോ ഫോള്. ഞങ്ങൾ സ്കൂളിലെ പരിപാടികളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവുക. പിന്നെ ഏതാണ്ട് ഇവിടുത്തെ ഒരു സെക്യൂരിറ്റി ഫീച്ചർ എല്ലാ സ്കൂളിലും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ ക്യാമറയുടെ ഇവിടെ ഇത് എല്ലായിടത്തും ഇവിടെ ഒരു ക്യാമറ ഉണ്ടാവേ. അപ്പോൾ ഇവിടെ വന്ന് നമ്മളതിൽ ഞെക്കി കഴിയുമ്പോഴത്തേക്കും അത് ഓപ്പൺ ആവുന്നത് അല്ലേ പിങ്കിമാനെ? ആ, അതായത് ഈ ഡോർ എപ്പോഴും ലോക്ക്ഡ് ആയിരിക്കും. അപ്പം ഇവിടെ വന്ന് നമ്മൾ ഈ ബെല്ല് പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവരകത്തുനിന്ന് റെക്കഗ്നൈസ് ചെയ്താൽ മാത്രമേ ഈ സ്കൂൾ ഡോർ തുറക്കുള്ളൂ. ഇപ്പോൾ പയ്യെ നമ്മൾ യാർഡിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഇടയിലാണ്. ജസ്റ്റ് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ബൈ പറയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതുപോലെ നമ്മുടെ ബൈക്കൊക്കെ നമ്മൾ വിൻ്ററിൽ ഉപയോഗിക്കാത്ത സമ്മർ വണ്ടികളെല്ലാം തേണ്ട നമ്മുടെ ബാറ്ററി ഓൾറെഡി സാറിന് കണക്ട് ചെയ്തിരുന്ന പോലെ കറണ്ടുമായിട്ട് കണക്ട് ചെയ്തിട്ടേക്കും. അങ്ങനെ ബാറ്ററി ഇറങ്ങി പോവാതെ അപ്പം അങ്ങനെ റെസ്റ്റിങ്ങിലാണ്. അപ്പം ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് യാർഡിൽ ചെന്നിട്ട് അവിടുന്ന് കാണാം. അർജുൻ ഭായിയൊക്കെ അവിടെ ഉണ്ടാവും. ഓക്കെ, ബൈ ബൈ അമ്മ. അങ്ങനെ തന്നെ നമ്മൾ യാടി എത്തുമ്പോഴത്തേക്ക് നമ്മുടെ അർജുൻ ഭായ് ഇവിടെ ഓൾറെഡി വന്ന് കിടപ്പുണ്ട്. കുറെ നേരം വന്നിട്ട് പോണോ? ഒന്നല്ലേ ഉള്ളൂ ആണോ? ചേട്ടാ ഇന്നലെ നന്നായിട്ട് മഞ്ഞ് പെയ്തതിൻ്റെ കിടക്കണം കേട്ടോ. എന്തായാലും നമുക്ക് ഈ വിൻ്ററിൽ വലിയ കാര്യമായിട്ട് മഞ്ഞും കാര്യങ്ങളൊന്നും ഒരു സ്നോ സ്റ്റോം എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നേ. എന്തായാലും ഓയിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. എന്തായാലും എൻജിൻ ഓയിലും കാര്യങ്ങളും എല്ലാം ആവശ്യത്തിനുണ്ട്. കൂളൻറ്റും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ഓക്കെ ആയതുകൊണ്ട് നമുക്ക് വയ്യ വണ്ടി കോൾഡ് സ്റ്റാർട്ട് ചെയ്യാം. വിൻഡ്ഷീൽഡ് നിറയെ ഇന്നലെ വീണ മഞ്ഞ കേട്ടോ. ഇപ്പം നല്ല തണുപ്പുണ്ടായിട്ടാന്ന് തോന്നുന്നു കേട്ടോ. അതേണ്ട ELD സ്റ്റക്കാ. നമ്മളെന്തായാലും വണ്ടി വാങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടോ. നമുക്ക് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നോക്കാം. സെറ്റായിട്ട് വേണം, കാരണം ഇതിപ്പോൾ സ്റ്റക്കായി നിൽക്കുന്നതുകൊണ്ടേ ഒന്ന് ലോഗിൻ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. വേണ്ട അപ്പം നമ്മളെ ELD ഇതേണ്ട റീസെറ്റ് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒന്ന് നമ്മൾ ചൂടാക്കി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് തന്നെ ഷട്ട് ഡൗൺ ആയിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് അതിന് വെയിറ്റ് ചെയ്യാം. അർജുൻ ഭായ് ആണ് അതേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നു. അർജുൻ ഭായ് എന്നാ ഫുഡൊക്കെ വല്ല സ്പെഷ്യൽ വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ? എന്നാ സ്പെഷ്യൽ ഇപ്രാവശ്യം? മട്ടൺ ബിരിയാണി ഫോർ യു. ഓ, മട്ടൺ ബിരിയാണി കോഴിക്കോട് സ്റ്റൈൽ. അടിപൊളി. ഇത് ഒത്തിരി ഉണ്ടല്ലോ ബ്രോ. ഓ മാൻ, ആണോ? ഒരു 3 നേരത്തേക്കുള്ള പോലെ തോന്നുന്നു. അടിപൊളി. എന്തായാലും ഇരിക്കട്ടെ. ഇതേണ്ട വീണ്ടും വാമപ്പ് ആയി കഴിഞ്ഞിട്ടേ പിന്നെ നമ്മുടെ ELD സ്റ്റക്കാ കേട്ടോ. അതുകൊണ്ട് നമുക്ക് വണ്ടി ഫുള്ളൊന്ന് ടേൺ ഓഫ് ചെയ്തിട്ടേ ബാറ്ററി എല്ലാം ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അത് വർക്ക് ചെയ്യുന്നുണ്ടോന്ന്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെ ഇവിടെയാണ് വണ്ടിയുടെ ബാറ്ററി ഓഫ് ചെയ്യുന്നത്. അപ്പോൾ ഓഫ് ചെയ്തിട്ട് നമ്മൾ എന്ത് പരിപാടിക്കും ചെയ്യുന്ന പോലെ എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് റീസെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്?
അത് ഫുള്ള് ടേൺ ഓഫ് ചെയ്തിട്ട് വീണ്ടും സ്വിച്ച് ഓൺ ചെയ്യാന്നുള്ളതല്ലേ, അതേ പരിപാടി തന്നെ ഇവിടെ. ബാറ്ററി എല്ലാം ഫുള്ള് ഷട്ട് ഡൗൺ ചെയ്ത് ഒരു 30 സെക്കൻഡ് ഡിലേ ആയിട്ട് വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും ബാറ്ററി ഓൺ ചെയ്തു. അർജുമാനെ സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ. എന്നാൽ ഹൈ ഐഡിയിൽ ഇട്ടാരോ ബ്രോ. അതോടൊപ്പം തന്നെ വേറൊരു ഫ്രൈറ്റ് ലൈനറും ഇപ്രാവശ്യം നമ്മുടെ കൂടെ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ 2 വണ്ടികളാണ് പോകുന്നത്, ഒരു പീറ്റർ ബെൽറ്റും ഒരു ഫ്രൈറ്റ് ലൈനറും. നമ്മൾ 2 വണ്ടികളും ഒരേ ഡെലിവറി ലൊക്കേഷനിലേക്കാണ് പോകുന്നത്. അവർ വേണ്ട ഹുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളിലൊക്കെയാണ്. പക്ഷേ നമുക്ക് നമ്മുടെ ELD സെറ്റ് ആവാണ്ട് ഹുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ലോഗ് ഓൾറെഡി ഇപ്പോൾ ആക്റ്റീവാണ്. ശരിക്കും പറഞ്ഞാൽ അർജുൻഭായല്ലേ ഓടിക്കേണ്ടത്. അപ്പോൾ നമ്മളത് സെറ്റ് ആവാതെ നമ്മളിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ എൻ്റെ ലോഗിലേക്ക് പോകും. അപ്പോൾ പിന്നെ രാത്രി ആകുമ്പോൾ റീസെറ്റ് ആവില്ല. അതുകൊണ്ട് ഈ സാധനം ഇളകണതും അവർ ശരിയാക്കിയിട്ടില്ല ബ്രോ. നമ്മളെ ഈ ഇത് കണ്ടോ, നമ്മുടെ ഈ സ്റ്റെപ്പിന് ചെറിയൊരു ഇളക്കം, ഇവിടുത്തെ ക്ലാമ്പിന് എന്തോ കംപ്ലൈൻറ്റ് ഉള്ളതാണ്. ഇത് ശരിയാക്കാൻ നമ്മൾ പറഞ്ഞു, അതും ഇപ്രാവശ്യം ശരിയാക്കിയിട്ടില്ല. എല്ലാം ശരിയാക്കി വെച്ചേക്കാമെന്ന് അവർ പറഞ്ഞിരുന്ന. നല്ലൊരു ഇളക്കമുണ്ട് ഒരു സൈഡ്, എന്തോ റീസെറ്റ് ആവുന്നുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്ത് സ്വിച്ച് ഓൺ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം സെറ്റായിരിക്കുകയാണ്. നമ്മൾ വീണ്ടും നമ്മുടെ അർജുൻഭായിയുടെ കാര്യങ്ങളെല്ലാം നമ്മൾ ലോഗിൽ എൻ്റർ ചെയ്ത് ഓൺ ഡ്യൂട്ടി പ്രീ ട്രിപ്പെല്ലായിട്ട് പയ്യെ നമുക്ക് ഹുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാം. അപ്പോൾ ലോഗെല്ലാം ശരിയായ സ്ഥിതിക്ക് നമുക്ക് പയ്യെ വണ്ടി ഹുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളെല്ലാം നോക്കാം. ഇന്നലത്തെ സ്നോ കാരണേ നിലമെല്ലാം നല്ല ബ്ലാക്ക് ഐസ് ആയി കിടക്കുക കേട്ടോ. നിങ്ങൾ നിലം തെന്നുന്ന രീതിയിൽ കിടക്കുന്നുണ്ടോ, നല്ല അലുവ കഷ്ണം പോലെ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്നോ വീണിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ടയറെല്ലാം പോയിട്ട് ഇതങ്ങ് അടിഞ്ഞ് പരന്ന് നല്ല തെന്നുന്ന പരുവത്തിൽ കിടക്കുക. വേണ്ട ഈ കിടക്കുന്ന ST5147 എന്ന് പറയുന്ന ട്രെയിലറാണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുപോകുന്നത് കേട്ടോ. ഇതേണ്ട ഇതിൻ്റെ ഇടയിലൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ നിറ മഞ്ഞ് വീണ് കിടക്കുവാണേ. നമുക്ക് എന്തായാലും ലൈൻസ് എല്ലാം കണക്ട് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ എയർലൈൻസ് ഇലക്ട്രിക്കൽസും എല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് കണക്ട് ചെയ്തു. ലൈറ്റ് എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്ത് ലാൻഡിങ് ഗിയർ എല്ലാം പൊക്കി നമുക്ക് നീങ്ങാം. ഹുക്കിങ്ങും പരിപാടികളെല്ലാം ചെയ്തോളൂ. പക്ഷേ ടയറൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പുറകിലേക്ക് പോകാൻ പറ്റില്ല, അവിടെയൊക്കെ നേരെ സ്നോയാണ്. അതുകൊണ്ട് നമുക്ക് പയ്യെ വണ്ടി വലിച്ചിട്ടിട്ട് ടയറെല്ലാം നോക്കി ബാക്കി കാര്യങ്ങൾ നോക്കാം. പോയി ടയറിലാക്കോ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരാം. നല്ല സ്നോയും ഐസും ആയതുകൊണ്ട് ടയറെല്ലാം നല്ല ഫ്രോസൺ ആട്ടോ, ഇങ്ങനെ അനങ്ങാതെ കിടക്കുമല്ലായിരുന്നോ. ലൈറ്റെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, ബാക്കിലാണേലും എല്ലാം ഓക്കെ ആണ്. ലൈറ്റെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, നമ്പർ പ്ലേറ്റ് ഒക്കെ സ്ട്രോങ് ആണ്, സീലൊക്കെ പ്രോപ്പറാണ്, ഡോറെല്ലാം പ്രോപ്പർലി ക്ലോസ്ഡാണ്. ഈ സ്നോ ഇങ്ങനെ പെയ്ത് കിടക്കണോടത്തെ ആ സ്നോ തന്നിച്ച് കളിക്കുന്ന രസമാണോ. വശത്തെ നമ്മുടെ ലോഡ് മെഷീനറീസാണ് കേട്ടോ. എന്തിൻ്റെ മെഷീനറീസ് വന്നാൽ നമുക്കറിയില്ല, പക്ഷേ കൺവെയർ ബെൽറ്റ് അങ്ങനെയുള്ള കുറേ പരിപാടികളൊക്കെ ആയിട്ട് സെയിം നമ്മുടെ സാർണിയ എന്ന് പറയുന്ന ബോർഡ് ക്ലോസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. നമ്മുടെ പ്രീ ട്രിപ്പിൻ്റെ അരമണിക്കൂർ സമയം കഴിഞ്ഞിട്ടില്ല, കാരണം നമ്മൾ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് പോകാം. ഏതാണ്ട് 7 കാലമായപ്പോഴത്തേക്കും നമ്മൾ പയ്യെ വണ്ടി എടുത്തു കേട്ടോ. നമ്മുടെ ലക്ഷ്യം നേരെ സാർണിയ. നമ്മുടെ യാർഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബോൾട്ടൺ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്, ഒന്റാറിയോയിലെ ബോൾട്ടൺ.
അതുകൊണ്ട് അപ്പം ബോൾട്ടണിൽ നിന്ന് നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മെയ്ഫീൽഡ് എന്ന് പറയുന്ന ഒരു റോഡ് ആദ്യം എടുക്കും. അപ്പം മെയ്ഫീൽഡ് റോഡിൽ കൂടെ കുറച്ച് പോയിട്ട് ഇൻ്റർസ്റ്റേറ്റ് 410 എന്ന് പറയുന്ന ഒൻറ്റാറിയോയിലെ ഹൈവേ കയറിയിട്ട് നേരെ 401 എന്നൊരു ഹൈവേ ആയിട്ട് മെർജ് ചെയ്തിട്ട് 401 പിന്നീട് ലണ്ടനിൽ ചെന്ന് 402 ആയിട്ട് മെർജ് ചെയ്ത് നമ്മൾ നേരെ സാർണിയ എന്ന് പറയുന്ന ബോർഡറിലേക്ക്. ഫോർട്ട് ഹ്യൂറോൺ മിഷിഗൺ അതാണ് അതിൻ്റെ ഒഫീഷ്യൽ നെയിം. സാർണിയ എന്നുള്ള ഓമന പേരിൽ അറിയപ്പെടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബോർഡർ ടൗണിൻ്റെ പേര് സാർണിയ എന്നാണ്. അപ്പോൾ നമ്മൾ സാർണിയ എന്നാണ് എപ്പോഴും പറയാറ്. പിന്നെ നമ്മുടെ വാൾമാർട്ടൊക്കെ പോലെ സിമിലർ ആയിട്ടുള്ള ഒരു വലിയ വെയർ ഹൗസും ഒരു ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ ഒക്കെ ഒരു ബ്രാൻഡ് നെയിമാണ് ഈ കാണുന്നത്. ഇതിന് കനേഡിയൻ ടയർ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ കനേഡിയൻ ടയറിൻ്റെ ഒരു വലിയ വെയർ ഹൗസാണ് നിങ്ങൾ കാണുന്നത്. വണ്ടി എടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് എന്താണ് നമ്മുടെ ഫ്രണ്ടിലെ ഹീറ്റിങ്ങിൻ്റെ സിസ്റ്റം ഉണ്ടല്ലോ, എയർ കണ്ടീഷൻ്റെ സിസ്റ്റത്തിൽ നിന്ന് തണുത്ത എയർ വരുന്നത് കേട്ടോ. പക്ഷെ ബാക്കിൽ നമുക്ക് സ്ലീപ്പറിൽ കുഴപ്പമില്ല, അവിടെ നല്ല ഹോട്ട് എയർ വരുന്നുണ്ട്. കാരണം നമുക്കൊന്ന് വണ്ടി ഒന്ന് നിർത്തിയിട്ടേ വീണ്ടും ഒന്നോടെ ഒന്ന് പവർ ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്തിട്ട് നമുക്ക് ട്രൈ ചെയ്യാം. ഇപ്പം നമ്മൾ 410 എന്ന് പറയുന്ന ഹൈവേന്ന് വേണ്ട 401 എന്നുള്ള ഹൈവേയിലേക്ക് പയ്യെ മെർജ് ചെയ്യുവാണേ. ഈ 401 നമുക്ക് എക്സ്പ്രസും കളക്ടേഴ്സും ഉണ്ട്. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണല്ലോ. നമുക്കിപ്പോൾ നേരെ പോകാനുള്ളവർക്ക് നേരെ എക്സ്പ്രസ്സിലേക്ക് കയറാം. അതേസമയം ഇവിടെ അടുത്ത് തന്നെ ഏതെങ്കിലും ഡീവിയേഷൻ എടുക്കേണ്ടവർക്ക് കളക്ടേഴ്സിലും നിൽക്കാം. പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും നമ്മൾ ചെറിയൊരു ഉറക്കമെല്ലാം കഴിഞ്ഞ് എണീക്കുമ്പോഴത്തേക്കും എന്താ അർജുൻപായ ബോർഡർ എത്തിച്ചേ. ബോർഡറിൽ പക്ഷേ ചെറിയൊരു ക്യൂവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്നാലും ബോർഡർ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാം. പിന്നെ ഈ യാത്രയിൽ അർജുൻപായ പറഞ്ഞത് നമ്മുടെ ഫ്രണ്ടിലത്തെ ആ ഹീറ്റിങ്ങിന് എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്. അത് ഇതുവരെ നന്നായിട്ട് ഹീറ്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ല, തണുപ്പാന്നാണ് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് മിക്കവാറും നമുക്ക് പണി കിട്ടും. നാളെ വല്ല വർക്ക്ഷോപ്പിലും കയറിയിട്ട് വേണമായിരിക്കും മിക്കവാറും പോകേണ്ടവരെ. നമുക്ക് നോക്കാം. ആകെ കൂടി വണ്ടികളുള്ളത് നമ്മുടെ വേണ്ട ട്രക്കുകളുടെ സൈഡിലേ ഉള്ളൂ കേട്ടോ. കാറിൻ്റെ സൈഡിലെല്ലാം എംറ്റിയാ, ഒറ്റ മനുഷ്യനില്ല. വേണ്ട ഇതാ നമ്മുടെ കൂടെയുള്ള മറ്റേ ട്രക്ക്. അവർ നമ്മുടെ അപ്പുറത്തെ ലെവലിലാണ്, നമ്മുടെ മുമ്പിലുണ്ടായിരുന്നവരാ. City അല്ലേ? ആ. Truck running. You can run. Truck running. Your I-94 is up to date? Yes, officer. Indicator off. There you go. Thank you. നമ്മുടെ ഓഫീസർ വേണ്ട തിരക്കിലായിരുന്നു. അതുകൊണ്ട് നമ്മളോട് വേണ്ട വണ്ടി പോലും ഓഫ് ചെയ്യണ്ട, കീപ്പ് ഇറ്റ് ഓൺ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് നോക്കി നമ്മളിപ്പോൾ പറഞ്ഞു കേട്ടു. എന്നാ അർജുൻഭായി പറ്റിയ അയാൾ ഇനി അമേരിക്കയോട് ദേഷ്യമുള്ളവൻ വല്ലതാണോ? ഒരുത്തരും ചെക്ക് ചെയ്യാതെ പൊക്കോന്ന്